ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ CITU ഏരിയ കൺവെൻഷൻ നടന്നു. ചൊവ്വാഴ്ച CPIM ഏരിയ കമ്മിറ്റി ഓഫീസ് ഹാളിലായിരുന്നു കൺവെൻഷൻ. ജില്ലാ സെക്രട്ടറി MB സമന്തഭദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഓട്ടോറിക്ഷ മേഖലയിൽ പണിയെടുത്ത് ഉപജീവനമാർഗം നടത്തുന്ന തൊഴിലാളികളുടെ ജീവിതം വളരെ ദുരിതത്തിലാണ്. പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ അനിയന്ത്രിതമായ വില വർധനവ്, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പൊളിക്കണമെന്നുള്ള കേന്ദ്ര സർക്കാർ നിയമം, ഇൻഷുറൻസ് പ്രീമിയ വർധനവ്, മോട്ടോർ വാഹന ഭേദഗതി ബിൽ, സ്പെയർ പാർട്സ് ഇനങ്ങളുടെ വില വർധനവ്, കോവിഡ് മഹാമാരി എന്നിവ മൂലം മോട്ടോർ വാഹന രംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അതിജീവനത്തിനായുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടിയാലോചിക്കുക, സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ CITU പെരുമ്പാവൂർ ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പെരുമ്പാവൂർ CPIM ഏരിയ കമ്മിറ്റി ഓഫീസ് ഹാളിലായിരുന്നു കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് കാർഡ് വിതരണവും കൺവെൻഷന്റെ ഭാഗമായി നടന്നു. ജില്ലാ സെക്രട്ടറി MB സമന്തഭദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നമുക്കറിയാം, ലോകം തന്നെ വല്ലാത്ത കാലാവസ്ഥ വ്യതിയാനത്തെ ബാധിക്കുമ്പോൾ ഭാവിയിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് മോട്ടോർ വ്യവസായ രംഗത്തെയാണ്. പെട്രോൾ ഡീസൽ വാഹനങ്ങൾ നിരത്തിൽ നിന്ന് 2030 ഒഴിവാക്കണമെന്ന് ലോക ട്രിബ്യൂണലിൻ്റെ, ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ വിധി തന്നെ വന്നിരിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടന തന്നെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ 2030 ഒഴിവാക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ ഇപ്പോൾ 15 വർഷത്തെ എത്തിയ വാഹനങ്ങൾ പൊളിച്ചു മാറ്റണമെന്ന മോഡി ഗവൺമെൻറ് തീരുമാനം കൂടി പുറത്തു വന്നപ്പോൾ ഓട്ടോർഷ രംഗത്ത് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ഓട്ടോർഷ തൊഴിലാളികൾ മാറാൻ പോവുകയാണ്. അതിനെതിരായി ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കണം എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഈ സംഘടനാ സമ്മേളനങ്ങൾ ഇപ്പോൾ കൺവെൻഷനിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി സംഘടന ശക്തിപ്പെടുത്തുക എന്നതാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏരിയ പ്രസിഡന്റ് KE നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി MK ശിവരാജൻ, ജില്ലാ കമ്മിറ്റി അംഗം MB ബഷീർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി TV രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് NL പൗലോസ്, മേഖലാ പ്രസിഡന്റ് CV ജിന്ന, മേഖലാ സെക്രട്ടറി TV രാംദാസ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, പെരുമ്പാവൂർ.